ശ്രീ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് കഥാശേഷവും കിഷ്കിന്ധാകാണ്ടം വരികേനെങ്കിലാരി ശങ്കരൻ वल्लभयोडरुचेदप्रकार कल्याणशीलन् दशरथसूनु कौसल्यादनयन् अवरजन् तन्ोटु पम्बासरस्तटं लोकमनोहरं सम्प्राप्य विस्मयं पूडरुलीडिना क्रोशमात्रं विशालं विशदामृतं क्लेशविनाशनं जन्तु पूर्णस्थलम् उल्फुल्लपद्मकल्हार कुमुदनीलोल्पलमण्डितं हंसकारण्डव षट्पदकोकिल कुक्कुटगोयष्टिसर्प सिंह व्याघ्रसूकरसेवितं पुष्पलता परिवेष्टित सन्तुष्टजन्तुकम् കണ്ടു കൗതൂഹലം പുണ്ടു തണ്ണീർ കുടി ചിണ്ടലും തീർത്തു മന്ദം നടന്നീടിനസന് സുശീതളേ ഭൂതലേ ഭൂലോകപാല ബാലന്മാരിരുവരും ഋഷ്യമുഖാദ്രിപാർശ്വസ്ഥലേ സന്തതം നിശ്വാസമുൾക്കൊണ്ടു വിപ്രലാപത്തൊടും സീതാവിരഹം വിരഹം പൊറഞ്ഞു കരകയും ചൂതായുധർത്തി മുഴുത്തു പറകയും ആധികലർന്നു നടന്നടുക്കും വിധവ് ഭീതനായി വന്നു ദിനകരപുത്രനും സത്വരം മന്ത്രികളോടു കുതിച്ചു പാഞ്ഞു തുങ്കമായ ശൈലഅ്രമേറിടിനൻ മാരുതിയോടു ഭയേന ചൊല്ലിടിനാൻ ആരീവരുന്നതിരുവർ സന്നദ്ധരായി നേരെ ധരിച്ചു വരിക നീ വേഗേന ധീരന്മാരെത്രയുമെന്നു തൊന്നും കണ്ട അഗ്രജൻ ചൊൽകയാൽ എന്നെ ബലാലിങ്ങു നിഗ്രഹിപ്പാനായി വരുന്നവരല്ലേ വിക്രമമുള്ളവരെത്രയും തേജസാദിക്കുകൾ വിളങ്ങുന്നു കാൺകനി താപസവേഷം ധരിച്ചിരിക്കുന്നിതു ചാപബാണാസി ശസ്ത്രങ്ങളുമുണ്ടല്ലോ നീയൊരു വിപ്രവേശം പൂണ്ടവരോട് വായുസുത ചെന്നു ചോദിച്ചറിയണം വക്ത നേത്രാലാപഭാവങ്ങൾ കൊണ്ടവർ ചിത്തമെന്തെന്നതറിഞ്ഞാൽ വിരവിൽ നീ ഹസ്തങ്ങൾ കൊണ്ടറി ചേടു നമ്മുടെ ശത്രുക്കളെങ്കിൽ അതല്ലെങ്കിൽ നിന്നുടെ വക്തപ്രസാദമന്ത്സ്മേര സംജ്ഞയാ മിത്രമെന്നുള്ളതും എന്നോടു ചൊല്ലണം കർമ്മസാക്ഷി സുതൻ വാക്കുകൾ കേട്ടവൻ ब्रह्मचारी वेषमालम्ब्यसादरम् अञ्जसा च नमस्करिचनापुत्रनम् भर्तृपादम्बुजं कञ्जविलोचनन्मारय मानवकुञ्जरन्मारे तीतनन् അങ്കജൻ തന്നെ ജയിച്ചോരു പൂണ്ടിങ്ങനെ കാണായ നിങ്ങളിരുവരും ആരെന്നറികയിൽ ആഗ്രഹമുണ്ടതു നിരേ പറയണമെന്നോടു സാദരം ദിക്കുകൾ ആത്മഭാസൈവ ശോഭിപ്പിക്കും അർക്കനിശാകരന്മാരെന്നു തോന്നുന്നു ത്രൈലോക്യ കർത്തൃഭൂതന്മാർ ചേതസി ചേതസിതി സദൈവമേ വിശ്വൈകവീരന്മാരായ യുവക്കളാം അശ്വിനി ദേവകളോ മറ്റത് എന്നിയേ വിശ്വൈക കാരണഭൂതന്മാരായോരു വിശ്വരൂപന്മാരാ ഈശ്വരന്മാർ നിങ്ങൾ നൂനം പ്രധാന പുരുഷന്മാർ മായയാ മനുഷാകാരേണ സഞ്ചരിക്കുന്ന തുലിലയാ ഭൂഭാരനാശനാർത്ഥം പരിപാലനത്തിന്നു ഭക്താനാം മഹീതലേ വന്നു രാജന്യവേഷേണ പിറന്നൊരു പുണ്യപുരുഷന്മാർ പൂർണ്ണ ഗുണവാന്മാർ കർത്തൃം ജഗൽ സ്ഥിതി സംഹാര ലീലയാ സർഗങ്ങളുദ്യതൗലീലയാത്യസ്വതന്ത്രന്മാർ മുക്തി നൽകും നരനാരായണന്മാരെന്നുൾ താരിലിന്നു തോന്നുന്നു നിരന്തരം ഇതം പറഞ്ഞു തൊഴുതു നിന്നിടുന്ന ഭക്തനെ കണ്ടു പറഞ്ഞു രഘുത്തമൻ പശ്യ സഖേ വടുപിണം ലക്ഷ്മണ നിശേഷ ശബ്ദശാസ്ത്രമനേനശ്രുതം ശബ്ദമെങ്ങുമേ വാക്കിങ്ങൾ വട്ടു നിർണയം മാനവവീരനുമപ്പോൾ അരുൾ ചെയ്തു വാനര നോക്കി ലഘുതരം രാമൻ നാമം दशरथभूमिपालेन्द्रतनयन् इवन् मम सोदरनाकीयलक्ष्मणन् केल्कनीजातमोदं परमार्थं महामते ജാനകിയാകിയ സീത എന്നുണ്ടൊരു മാനിനി എന്നുട ഭി കൂടവേ താതനിയോഗേന കാനന സീമനിതന്മാരായി തപസ്സു ചെയ്തിടുവാൻ ദണ്ഡകാരനെ വസിക്കുന്ന നാളതി ചണ്ടനായോരു നിശാചരൻ വന്നുടൻ ജാനകി ദേവിയെ കട്ടുകൊണ്ടിടാൻ കാനനെ ഞങ്ങൾ തിരഞ്ഞു നടക്കുന്നു കണ്ടീലവളയൊരേടത്തു നിന്നിഹ കണ്ടുകിട്ടി നിന്നെ നീ ആരടോ സഖേ ചൊല്ലിടുകെന്നതുകെട്ടൊരു മാരുതി ചൊല്ലിനാൻ കൂപ്പിത്തൊഴുതുകുതൂഹലാൽ സുഗ്രീവനാകിയ വാനേന്ദ്രൻ പർവ്വത അഗ്രേ വസിക്കുന്നിതത്ര രഘുപതേ മന്ത്രികളായി ഞങ്ങൾ നാലു പേരുണ്ടല്ലോ സന്തതം കൂടെ പിരിയാതെ വാഴുന്നു അഗ്രജനാകിയ ബാലി കപീശ്വരൻ ഉഗ്രനാട്ടിക്കളഞ്ഞിടിനാൻ തമ്പിയെ സുഗ്രീവനുള്ള പരിഗ്രഹം തന്നെയും അഗ്രജൻ തന്നെ പരിഗ്രഹിച്ചിടിനാൻ ഋഷ്യമൂ സങ്കേതമായി വന്നു വിശ്വാസമോടിരിക്കുന്നി തർക്കാത്മജൻ ഞാൻ അവൻ തന്നുടനായുള്ളോരു വാനരൻ വായുതനയൻ മഹാമതേ ുമാൻ അഞ്ജനാത്മജൻ ആമയം തീർത്തു രക്ഷിച്ചു കൊള്ളേണമേ സുഗ്രീവനോട്ടു സഖ്യം ഭവാനുണ്ടെങ്കിൽ നിഗ്രഹിക്കാം ഇരുവർക്കു മരികളെ വേല ചെയ്യാം അതിനാവോളമാശു ഞാൻ ആലംബനം മറ്റെ ദൈവമേ ഇത്തം തിരുമനസ്സെങ്കിലെഴുന്നുകൂത്താപമെല്ലാ മകലും ദയാണിധേ എന്നുണർത്തിച്ചു നിജാകൃതി കൈക്കൊണ്ടു നിന്നു തിരുമും വില മാറുമാറുതി പോകമമസ്കന്ധമേറിടു വി നിങ്ങൾ ആകുലഭാവമകലക്കളഞ്ഞാലും അപ്പോൾ ശബരിതൻ വാക്കുകൾ ഓർത്തു കണ്ടുപലനേത്രനുവാദവും ചെയ്തു ശ്രീരാമലക്ഷ്മണന്മാരെ കഴുത്തിലറങ്ങെടുത്തു നടന്നി തുമാരുതി സുഗ്രീവ സന്നിധവു കൊണ്ടു ചെന്നിടിനാൻ വ്യഗ്രം കളകനീ ഭാസ്കരനന്ദന ഭാഗ്യമഹോ ഭാഗ്യമൂർത്തോളമെത്രയും വംശസമുദ്ഭവന്മാരായ രാമനും ലക്ഷ്മണനാകുമനുജനും കാമദാനാർത്ഥമിവിടെ കെഴുന്നള്ളി സുഗ്രീവനോടി വണ്ണം പറഞ്ഞ ദ്രീശ്വരഅഗ്രേ മഹാതരു വിശ്വേക നായകന്മാരാകുമാരന്മാർ വിശ്രാന്ത ചേതസ നിന്നരുളീടിനാത്മജൻ പരമാനന്ദുൾക്കൊണ്ട നീതിയോടാത്മജനോട് ചൊല്ലിനാൻ ഭീതികളകനീ മിത്രഗോത്രേ വന്നു ജാതന്മാരായൊരു യോഗേശ്വരന്മാരീ ശ്രീരാമലക്ഷ്മണന്മാരെഴുന്നള്ളിയതാരെയും പേടിക്ക വേണ്ട ഭവാനിനി വഗേന ചെന്നു വന്ദിച്ചു സഖ്യം ചെയ്ത ഭാഗവതപ്രിയനായി വസിച്ചിടുക പ്രീതനായോരു സുഗ്രീവനുമന്നേരം ആദരപൂർവമുദ്ധായ സസംഭ്രമം വിഷ്ടപനാഥനിരയിടുവൻ വിഷ്ടരർത്ഥം നല്ല പല്ലവജാലങ്ങൾ പൊട്ടിച്ചവനയിലിട്ടാൻ അതു നേരം ഇഷ്ടനം മാരുതി ലക്ഷ്മണനുമൊടിച്ചിട്ടു കണ്ട് സൗമിത്രി സുഗ്രീവനും പുഷ്ടമോതാലൊടിച്ചിട്ടരുളിയിടാൻ തുഷ്ടിപൂണ്ടെല്ലാവരുമിരുന്നു ീടിനാർ നഷ്ടമായി വന്നിത്തു സന്താപസംഘവും മിത്രാത്മജനോടു ലക്ഷ്മണൻ ശ്രീരാമ വൃത്താന്തമെല്ലാം അറിയിച്ചതു നേരം ിരനാമാദിത്യനന്ദനൻ മോദേ ശ്രീരാമചന്ദ്രനോടാശുചൊല്ലിടിനാൻ നാരീമണിയായ ജാനകീ ദേവിയെ ആരാഞ്ഞറിഞ്ഞു തരുന്നുണ്ടു നിർണയം ശത്രുവിനാശനത്തിൻ നടിയൻ ഒരു മിത്രമായി വേല ചെയ്യാം തവജ്ഞാവശാൽ ഏ തുമിതു നിരൂപിച്ചു ഖേദിക്കരുതാധികളൊക്കെ അകറ്റുവൻ നിർണയം രാവണൻ തന്നെ സകുലം വധം ചെയ്ത ദേവിയേയും കൊണ്ടുപോരുന്നതുണ്ടു ഞാൻ ഞാൻ ഒരവസ്ഥ കണ്ടേനൊരു നാളതു മാനവ വീര തെളിഞ്ഞു കെട്ടിയിടണം മന്ത്രിമാർ നാലുപേരും ഞാനുമായ അചലന്തേ വസിക്കുന്ന കാലമൊരുദിനം പുഷ്കരനെത്രയായോരു തരുണിയെ പുഷ്കരമാർഗേണ കൊണ്ടുപോയാനൊരു രക്ഷോഭരൻ അതു നേരമസുന്ദരി രക്ഷിപ്പതിന്നാരുമില്ലാഞ്ഞുദിനയായി രാമരാമേതി മുറയിടുന്നു തവഭാമിനി തന്നെ അവൾ വരൂ ഉത്തമയാമവൾ ഞങ്ങളെ പർവ്വതേന്ദ്രോത്തമങ്കേ കണ്ട നേരം പരവശ ഉത്തരീയത്തി പൊതിഞ്ഞാഭരണങ്ങൾ അദ്രീശ്വരോ പരിനിക്ഷേപണം ചെയ്താൾ ഞാൻ അതു കണ്ടിഞ്ഞെടുത്തു സൂക്ഷിച്ചുവച്ചേനതു കാണമെങ്കിലോ കണ്ടാലും ജാനകീദേവി തന്നാഭരണങ്ങളോ മാനവവിരാഭവാനറിയാമല്ലോ എന്നു പറഞ്ഞതെടുത്തു കൊണ്ടുവന്ന മനവൻ തൻ തിരുമുമ്പിൽ വെച്ചിടിനാൻ അർണോചനേത്രനെടുത്തു നോക്കുന്നേരം കണ്ണുനീർ തന്നെ കുശലം വിചാരിച്ചു എന്നെ കണക്കേ പിരിഞ്ഞിതോ നിങ്ങളും തൻവങ്കിയാകിയ വൈദേഹിയോടയ്യോ സീതേ വല്ലഭേ രോദനം ൂഷണ സഞ്ചയമാധിപൂർവം തിരുമാറിലൂർത്തിയും പ്രാകൃതന്മാരം പുരുഷന്മാരെ പോലെ ലോകൈകനാഥൻ കരഞ്ഞു തുടങ്ങിനാൻ ശോകേന മോഹം കലർന്നു കിടക്കുന്ന രാഘവനോടു പറഞ്ഞിതു ലക്ഷ്മണൻ ദുഃഖിയായി തുേ രാവണൻ തന്നെയും മർക്കട ശ്രേഷ്ഠ സഹായേന വൈകാതെ നിഗ്രഹിച്ചുജനത്രം സീതയെ കൈക്കൊണ്ടുകൊള്ളാം പ്രസീത പ്രഭോ ഹരെ ീവനം പറഞ്ഞാതു കേട്ടുടൻ വെഗ്രിയായിതു മേ രാവണൻ തന്നെയും നിഗ്രഹിച്ചാശു നൽകിയിടുവൻ ദേവിയെ കൈക്കൊള്ളുക ധൈര്യം ധരിത്രീപദേ വിഭോ ലക്ഷ്മണ സുഗ്രീവ ീവ വക്കുകൾ ഇങ്ങനെ ദശരഥ പുത്രനും അഗ്നിയേയും ജ്വലിപ്പിച്ച് ശുഭമായ ലഗ്നവും പർത്തു ചെയ്യിപ്പിച്ചു സഖ്യവും സുഗ്രീവ സുഗ്രീവരാഘവന്മാർ അഗ്നി സാക്ഷിയായി സഖ്യവും ചെയ്തു പരസ്പരം കാര്യവും സിദ്ധിക്കുമെന്നുറച്ചാത്മാ ണർത്തിനാൻ പണ്ടുമായാവി എന്നൊരസുരേശ്വരനുണ്ടായി തുമയൻ തന്നുടപുത്രനായി യുദ്ധത്തിനാരുമില്ല അഞ്ഞു മതിച്ചവനുദ്ധതനായി നടന്നിടും ദശന്തരേ കിഷ്കിന്ധയാക്കു വിളിച്ചു തുറകടാധീശ്വരനാകിയ ബാലിയ യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടതിക്രദ്ധനം ബാലി പുറപ്പെട്ടു ചെന്നുടൻ മുഷ്ടികൾ കൊണ്ടു താടിച്ചതുകൊണ്ടതി ദുഷ്ടനാം ദൈത്യനും പേടിച്ചു മണ്ടിനാൻ വാനര ശ്രേഷ്ഠനുമോടിയെത്തിയിടിനാൻ കണ്ടു ചെന്നിതു പിന്നാലെ വൻ ചെന്നു ഗുഹയിലുൾപ്പുക്കിതു വാനര ശ്രേഷ്ഠനുമെന്നോടു ചൊല്ലിനാൻ ഞാനിതിൽ പുക്കിവൻ തന്നെ ഒടുക്കുവൻ നുനം വിലദ്വാരി നീ നിർഭയം ക്ഷീരം വരികിൽ അസുരൻ മരിച്ചിടും ചോര വരികിൽ അടച്ചുപോയി നീ ഇത്തം പറഞ്ഞതിൽ പുക്കിതു ബാലിയും തത്ര വിലദ്വാര നിന്നേനടിയനും പോയിതുകാലമൊരു മാസം എന്നിട്ടുമാഗതനായതുമില്ല കപീശ്വരൻ വന്നിതു ചോരവിലമുഖം തന്നിൽ നിന്നിനുള്ളിൽ നിന്നു വന്നു പരിതാപവും അഗ്രജൻ തന്നെ മായാവി മഹാസുരൻ നിഗ്രഹിച്ചാനെന്നുറച്ചു ഞാനും തഥാ ദുഃഖം കിഷ്കിന്ധ പൂകേടിനെ മർക്കട വീരരും ദുഃഖിച്ചതുകാലം വനരാധീശ്വരനായ അഭിഷേകവും വാനരേന്ദ്രന്മാരെനിക്കു ചെയ്തിടിനാർ ചെന്നിത്തുകാലം കുറഞ്ഞൊന്നു പിന്നെയും വന്നിതു ബാലി മഹാബലവാൻ തദാ കല്ലിട്ടു ഞാൻ വില ദ്വാരമടച്ചത് കൊല്ലുവാനെന്നോർത്തു കോപിച്ചു ബാലിയും കൊല്ലുവാനെന്നോടടുത്തു ഭയേന ഞാൻ എല്ലായിടവും പഞ്ഞിരിക്കരുതാഞ്ഞെങ്ങും നിലേ നടന്നുഴന്നിടും ദശാന്തരേ ബാലി അത്ര ശാപത്തിനാൽ ഋഷ്യമൂകാചലെ വന്നിരുന്നിരി വിശ്വാസമോടു ഞാൻ വിശ്വനാഥാ വിഭോ മുഠനാം ബാലി പരിഗ്രഹിച്ചിടിനാൻ രാഗം മമ വല്ലഭ തന്നെയും നാടും നഗരവും പത്നിയും എന്നുട വീടും പിരിഞ്ഞു ദുഃഖിച്ചിരിക്കുന്നു ഞാൻ ത്വൽപാദ പങ്കേരുഹസ്പർശകാരണാൽ ഇപ്പോൾ അതീവ സുഖവുമുണ്ടായി വന്നു മിത്രാത്മജോക്തികൾ കേട്ടോരനന്തരം മിത്രദുഃഖേന സന്തപ്തനാം രാഘവൻ ചിത്തകാരുണ്യം കലർന്നു ചൊന്നാൻ തവ ശത്രുവിനെ കൊന്നു പത്നിയും രാജ്യവും വിത്തവുമെല്ലാം അടക്കി തരുവൻ ഞാൻ സത്യമിതു രാമഭാഷിതം കേവലം മനവൻ കേട്ടു തെളിഞ്ഞൊരു ഭാനുതനയനുമിങ്ങനെ ചൊല്ലിനാൻ സ്വർലോകനാഥ സ്വർലോകനാഥജനാകിയ ബാലിയെ കൊല്ലുവാൻ പണിയുണ്ടു അവനോളം ബലം മറ്റൊരുവനും ചൊല്ലുവൻ തൻ ബാഹുപരാക്രമം ദുന്ദുഭിയാകും മഹാസുരൻ വന്നു മാഹിഷവേഷമായി യുദ്ധത്തിനായി വിളിച്ചോരുനേരത്ത് അതിക്രുതനാം ബാലി പുറപ്പെട്ടു ചെന്നുടൻ ശൃംഗം പിടിച്ചു പതിപ്പിച്ചു ഭൂമിയിൽ ഭംഗം വരുത്തിച്ചവിട്ടിപ്പറിച്ചുടൻ ഉത്തമംഗത്തെ ചുഴത്തിയെറിഞ്ഞിതുരത്തവും വീണു മതംഗാശ്രമസ്ഥലേ ആശ്രമദോഷം വരുത്തിയ ബാലി ദൃശ്യമൂകാജലത്തിങ്കൾ വരുന്നാകെ ബാലിയുടെ തല ഗൗരവാൽ എന്നു ശപിച്ചതു കേട്ടു കപീന്ദ്രനും അന്നു തുടങ്ങി ഇവിടെ വരുവീല ഞാനും അതുകൊണ്ടിവിടെ വസിക്കുന്നു മനസേ ഭീതി കൂടാതെ നിരന്തരം ദുന്ദുഭി തൻ്റെ തലയിതു കാൺ കൊരം പോലെ കിടക്കുന്നതു ഭവാൻ ഇന്നിതെടുത്തെറിഞ്ഞിടുന്ന ശക്തന കുന്നുകൂടും കപിവീരന നിർണയം എന്നതു കേട്ടു ചിരിച്ചു രഘുത്തമൻ തന്നുട തൃക്കാൽ പെരുവിരൽ കൊണ്ടതു തന്നെയെടുത്ത് മേൽപോട്ടെറിഞ്ഞിടിനാൻ ചെന്നുവീണു ദശയോചന പര്യന്തം എന്നതു കണ്ടു തെളിഞ്ഞു സുഗ്രീവനും തന്നുടെ മന്ത്രികളും വിസ്മയപ്പെട്ടു നന്നു നു പുകഴ്ന്നു പുകഴ്ന്നവർ നന്നായി തൊഴുതു തൊഴുതു നിന്നിടിനാർ പിന്നെയും മർക്കാത്മജൻ പറഞ്ഞിടൻ മനവ സപ്തസാലങ്ങളിവയല്ലോ ബാലിക്കു മൽ പിടിച്ചിടുവാനായുള്ള വൃത്രാരിപുത്രൻ പിടിച്ചിളക്കുന്നേരം പത്രങ്ങളെല്ലാം കൊഴിഞ്ഞു പോമേഴിനും വട്ടത്തിൽ നിൽക്കും ഇവറ്റൊരമ്പേതു പൊട്ടിക്കിൽ ബാലിയെ കൊല്ലായി വരും ദൃഢം സൂര്യാത്മജോക്തികളീ ദൃശം കേട്ടൊരു സൂര്യന്വയോദ്ഭൂതനാകിയ രാമനും ചാപം കുഴിയ കുലച്ചൊരു സായകം ശോഭയോടെ തൊടുത്തെ തരുളിടിനാൻ ാലങ്ങളേഴും പിളർന്നു പുറപ്പെട്ടു ശൈലവും ഭൂമിയും ഭേദിച്ചു പിന്നെയും പണം ജ്വലിച്ചു തിരിച്ചു വന്നാശു തൻ തുണീരമൻ ബോടുപുക്കോരനന്തരം വിസ്മിതനായൊരു ഭാനുതനയനും സസ്മിതം കുപ്പിത്തൊഴുതു ചൊല്ലിടിനാൻ സാക്ഷാൽ ജഗന്നാഥനം പരമാത്മാവു സാക്ഷിഭൂതം നിന്തിരുവടി നിർണയം പണ്ടു ഞാൻ ചെയ്തൊരു പുണ്യഫലോദയം കൊണ്ടു കണ്നിക്കു യോഗം വന്നു ജന്മ നിവൃത്തി വരുത്തുവാൻ നിർമ്മലന്മാർ ഭജിക്കുന്നു ഭവൽപദം മോക്ഷതനായ ഭവാന് ലഭിക്കയാൽ മോക്ഷമൊഴിഞ്ഞപെക്ഷിക്കുന്നതില്ല ഞാൻ पुत्रधारार्थराज्यादि समस्त व्यर्थमत्रे तव विरजितं। विरचितम् महादेव मे महादेव देवेशमट्टाकाङ्क्षय लोकेश प्रसीदमे व्याप्तमानन्दानुभूतिकरं परं प्राप्तोऽहमाहन्दभाग्यफलोदयाल् ഊഴി മണ്ണിനായൂഴികുഴിച്ച നേരം നിധി തന്നെ ലഭിച്ചതുപോലെ രഘുപദേ ധർമ്മദാനവ്രത തീർത്ഥപക്രൂ കർമ്മപൂർത്തിയേഷ്ട്യാദികൾ കൊണ്ടൊരുത്തനും വന്നുകൂടാ ബഹു സംസാരനാശനം നിർണയം ഭക്തി കൊണ്ടെന്നിയേ ത്വൽപാദ പത്മാവലോകനം കേവലം ഇപ്പോൾ അകപ്പെട്ടതും ത്വൽകൃപാഫലം യാതൊരു തന്നു ചിത്തം നിന്തിരുവടി പദം ഭുജത്തിൽ ഇളകാതുറയ്ക്കുന്നു കാൽക്ഷണം പോലുമെന്നാകിലവൻ തനിക്കൊക്കെ നീങ്ങിടുമ്ഞാനമനർത്ഥതം ചിത്തം ഭവങ്കലുറക്കായെങ്കിലും അതിഭക്തിയോടെ രാമരാമേ സാദരം മദ്യപനെങ്കിലും ബ്രഹ്മഘ്നെങ്കിലും സദ്യോ വിമുക്തനാം നാമജപത്തിനാൽ ശത്രുജയത്തിലും താരസുഖത്തിലും ചിതേയൊരാഗ്രഹമില്ലെനിക്ക് തുമേ ഭക്തിയൊഴിഞ്ഞു മറ്റൊന്നുമേ വേണ്ടിയില്ല മുക്തി വരുവാൻ ദയാനിധേ ത്വൽപാദ ഭക്തിമാർഗോപദേശം കൊണ്ട് മൽപാപമുൽപാടയ ത്രിലോകീപതേ ശത്രുമധ്യസ്ഥ ഭേദഭ്രമം ചിത്തത്തിൽ നഷ്ടമായി വന്നിതു ഭൂപദേ ത്വൽപാദ പത്മാവലോകനം കൊണ്ടെനിക്കുൽപ്പന്നമായതു കേവലജ്ഞാനവും പുത്രാരാതിസംബന്ധമെല്ലാം തവ ശക്തി അയാ പ്രഭാവം ജഗൽപദേ ഉറയ്ക്കണം എപ്പോഴും ഉൾകമ്പനിക്കുരമാപതെ ത്വന്നാമസങ്കീർത്തനപ്രിയയാകേണം എന്നുട ജിഹ്വ സദാ നാണമെന്നിയെ ത്വച്ചരണം ഭോരൂഹങ്ങളിലെപ്പോഴും ചനം ചെയ്യായി വരിക കരങ്ങളാൽ നിന്നുടെ ചാരുരൂപങ്ങൾ കാണായി വരിക എന്നുടെ കണ്ണുകൾ കൊണ്ടു നിരന്തരം കർണങ്ങൾ കൊണ്ടു കേൾക്കായി വരണം സദാ നിന്നുട ചാരുചരിതം ധരാപദേ മച്ചരണദ്വയം സഞ്ചരിച്ചിടണം അച്യുതക്ഷേത്രങ്ങൾ തോറും രഘുപദേ ത്വൽപാദപം സുതീർത്ഥങ്ങൾ ഏൽക്കാകണം എപ്പോഴും അംഗങ്ങൾ കൊണ്ടു ജഗൽപദേ ഭക്ത നമസ്കരിക്കായി വരേണം മുഹൂർത്തമംഗം കൊണ്ടു നിത്യം ഭവൽപദം യുദ്ധം പുകഴ്ന്ന സുഗ്രീവന് രാഘവൻ ചിതം കുളിർത്തു പിടിച്ചു പുൽകീടിനാൻ അംഗസംഗം കൊണ്ടു കൽമശം വേരറ്റ മംഗലത്മവായ മായയാ തത്ര മോഹിപ്പിച്ചിരുന്നേരം കാര്യസിദ്ധിക്കു കരുണാജലനിധി സത്യസ്വരൂപൻ ചിരിച്ചരുളിച്ചേതു സത്യമത്രേ നീ പറഞ്ഞതെ സഖേ ബാലിയെ ചെന്നു വിളിക്ക യുദ്ധത്തിന് കാലം കളയരുതേതു മിനിയടോ ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊള്ളവൻ നിന്നെ നിർണയം അർക്കാത്മജനതു കേട്ടു നടന്നിതു കിഷ്കിന്ധയാം പുരി നോക്കി നിരാകുലം അർക്കകുലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്നു കിഷ്കിന്ധാപുരദ്വാരി യുദ്ധത്തിനായി വിളിച്ചിടിനാൻ ബാലിയെ പൃഥ്വീരുഹവും മറഞ്ഞുടിനേന രാമാദികളേരം ക്രുധനാബാലി അലറി വന്നിടിനും വക്ഷസി കുത്തിനാൻ പുത്രാരിപുത്രനും മിത്രതനയനെ പത്തുനൂറാശു വലിച്ചു കുത്തിയിടാൻ ബധരോഷേണ്ണ പരസ്പരം തമ്മിലെ യുദ്ധം അതീവ ഭയങ്കരമായിതു രക്തമണിഞ്ഞേകരൂപധരന്മാരായി ശക്തി കലർന്നവരൊപ്പം പൊരുന്നേരം മിത്രാത്മജനേതു വൃത്രാരിപുത്രനേ തിഥം തിരിച്ചറിയാവല്ലൊരുത്തനും മിത്രവിനാശന ശങ്കയ രാഘവൻ അസ്ത്രപ്രയോഗവും ചെയ്തേലതു നേരം വൃത്രാരിപുത്ര മുഷ്ടിപ്രയോഗം കൊണ്ടു രക്തവും ഛർദ്ദിച്ചു ഭീതനായോടിനാൻ മിത്രതനയനും സത്വരമാർത്തനായി വൃത്രാരിപുത്രനുമാലയം പുക്കിതു വിത്രസ്ഥനായി വന്നു മിത്രതനയനും പൃഥ്വിരുഹാന്തികേ നിന്നരുളിടിന മിത്രാൻവയോദ്ഭൂതനാകിയ രാമനോടെത്രയുമാർത്യ പരുഷങ്ങൾ ചൊല്ലിനാൻ ശത്രുവിനെ കൊണ്ടു കൊല്ലിക്കയോ തവ ചിത്തത്തിലോർത്തതറിഞ്ഞില്ല ഞാനയ്യോ വധ്യനാകെ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണമാം മാം നിന്തിരുവടി തൻ തന്നെ സത്യം പ്രമാണമെന്നോർത്തേൻ അതും പുനരെത്രയും പാരം പിഴച്ചു ദയാനിഥേ സത്യസന്ധൻ ഭവാനെന്നു ഞാൻ ഓർത്തതും വ്യർത്ഥമത്രേ ശരണാഗതവത്സല मित्रात्मजोक्तिकलित्तरमाकुलाल् श्रुत्वा रघुत्तमनुत्तरं चोल्लिनान् बथाश्रुनेत्रनायालिङ्गनं चेत चिते भयप्पेडायेतुं मम सखे അത്യന്തരോഷവേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവന്മാരെ തിരിയാഞ്ഞ് മിത്രഘാദിത്വം ആശങ്ക ഞാൻ അന്നേരം മുക്തവാനായതില്ല അസ്ത്രം ധരിക്കനീ ചിത്തഭ്രമം വരായി വാനൊരടയാളം മിത്രാത്മജ നിനക്കുണ്ടാക്കുവനി ശത്രുവായുള്ളൊരു ബാലിയെ സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ वृत्रविनाशनपुत्र अग्रजन् मृत्युवशगनीडुनी सत्यमिदमहं रामनगिलो मिथ्यय वूडा रामभाषितं इत्थं समाश्वास्य मित्रात्मजं रामभद्रन् सुमित्रात्मजनोडु चोल्लिनान् मित्रात्मजगळे पुष्पमाल्यते नी बध्वा विरवोडयक्य युद्ध ശത്രുഘ്ന പൂർവജൻ മാലയവും ബന്ധിച്ച് മിത്രാത്മജന് മോദാലയച്ചിടിനാൻ വൃത്രാധിപുത്രനെ യുദ്ധത്തിനായിക്കൊണ്ടു മിത്രാത്മജൻ വിളിച്ചിടിനാൻ പിന്നെയും ക്രൂധനായി നിന്നു കിഷ്കിന്ധാപുരദ്വാര മഹാസിംഹനാദം രവിസുതൻ ബധരോഷം വിളിക്കുന്ന നാദം തദാശ്രുത് വിസ്മിതനായൊരു ബാലിയും ബധ്വാ പരികരം യുദ്ധായ സത്വരം ബധവൈരം പുറപ്പെട്ടൊരു നേരത്ത് ഭർത്തൃരഗ്രേ ചെന്നു ബധാശ്രുനേത്രയായി മധേ തടുത്തു ചൊല്ലിയിടിനാൾ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുണ്ടുള്ളിലെനിക്കതു കേൾക്കനീ വിഗ്രഹത്തിങ്കൽ പരാജിതനായിപ്പോയ സുഗ്രീവനാശുവേടുവാൻ കാരണം എത്രയും പാരം പരാക്രമമുള്ളൊരു മിത്രം അവനുണ്ടു പിന്തുണ നിർണയം ും താരയോടാശു ചൊല്ലിടിനൻ ബാലേ ബലാൽ ഒരു ശങ്കയുണ്ടാകുല കയ്യയച്ചിടു നീ വൈകരുതേതുമേ നീയൊരു കാര്യം ധരിക്കണമോ മലേ ബന്ധുവായാരുള്ളതോർക്ക സുഗ്രീവന് ബന്ധമില്ല എന്നോടു വൈരത്തിനാർക്കുമേ ബന്ധുവായുള്ളവനേകനെന്നാകിലോ ഹന്തവ്യനെന്നാൽ അവനുമറികനി ശത്രുവായുള്ളവൻ വന്നു ഗൃഹാന്തികേ യുദ്ധത്തിനായി വിളിക്കുന്നതും കേട്ടുടൻ ശൂരനായുള്ള പുരുഷനിരിക്കുമോ ഭീരുവായുള്ളിലടച്ചതു ചൊല്ലു നീ വരിയക്കുന്നു വിരവേ വരുവൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്ക നീ വല്ലഭേ താരയും ചൊന്നാളതു കേട്ടവനോട് വീരശിഖാമണേ കേട്ടാലുമെങ്കിൽ നീ കാനത്തിങ്കൽ നായാട്ടിനു പോയിതു താനേ മമസുതനതന്നേരം കേട്ടോരുദന്തമാശു ചൊന്നാൻ അതു കേട്ടിട്ടു ശേഷം യഥോചിതം പോകനീ ശ്രീമാൻ ദശരഥനാമയോധ്യാധിപൻ രാമൻ എന്നുണ്ടവൻ തന്നുടനന്ദനൻ ലക്ഷ്മണനാകുമനുജനോടും നിജലക്ഷ്മി സമയായ സീതയോടും അവൻ വന്നിരുന്നിടിനാൻ ദണ്ഡകകാനനെ വന്യാശനനായി തപസ്സു ചെയ്തിടുവൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാൻ അവൻ തന്നുട പത്നിയെ ലക്ഷ്മണനോടുമവളെ അന്വേഷിച്ച് തൽക്ഷണം ഋഷ്യമൂകാചലേ വന്നിതു മിത്രാത്മജനയും തത്ര കണ്ടിടിനാൻ മിത്രമായി വാഴകയെന്ന് അന്യോന്യം ഒന്നിച്ചു സഖ്യവും ചെയ്തു കൊണ്ടൊരഗ്നി സാക്ഷിയായി ുഃഖശാന്തിക്കിരുവരുമായുടൻ വൃത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്തയിൽ മിത്രാത്മജാ നിന്നെ വാഴിപ്പന സത്യവും ചെയ്തു കൊടുത്തി തുരാഘവൻ സത്വരമർക്കതനയനുമന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവി തന്നെയും കാട്ടിത്തരുവനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തിതു വന്നതിപ്പോൾ അതുകൊണ്ടു തന്നെ അവൻ വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവന് സ്വൈരമായി വാഴിച്ചു കൊൾകൈളമയായി യാഹി രാമം നീ ശരണമായി വേഗേന പാഹി മാമംഗദം രാജ്യം കുലം ചതേ ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞു കാലും പിടിച്ചങ്ങനെ താരനമസ്കരിക്കും വിധവും വ്യാകുലഹീനം പുണർന്നു പുണർന്നുരാഗവശേന പറഞ്ഞു സ്ത്രീ സ്വഭാവം കൊണ്ടുപേടിയായേ തുമേ നാസ്തി ഭയം മമ വല്ലഭേ കേൾക്കനി ശ്രീരാമലക്ഷ്മണന്മാർ വന്നതെങ്കിലോ ചേരുമെന്നോടുമവരെന്നു നിർണയം രാമന സ്നേഹമെന്നോളമില്ലാർക്കുമേ രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ താൻ അവതരിച്ചു ഭൂമിഭാരഹരണാർത്ഥമെന്നു കേൾപ്പുണ്ടു ഞാൻ പക്ഷഭേദം ഭഗവാനില്ല നിർണയം നിർഗുണനേകനാത്മാരാമനീശ്വരൻ തച്ചരണാമ്പുജേ വീണു നമസ്കരിച്ചിചയാ ഞാൻ കുട്ടിക്കൊണ്ടിങ്ങു പോരുവൻ മൽഗൃഹത്തിങ്കൻ ഉപകാരവുമേറും സുഗ്രീവനെക്കാളും എന്നെ കൊണ്ടോർക്കനീ ീടും പരമാത്മാവിനില്ലല്ലോ ഭക്തിഗമ്യൻ പരമേശ്വരൻ വല്ലഭേ ഭക്തിയോ പാർക്കിൽ എന്നോളമില്ലാർക്കുമേ ദുഃഖവും നീക്കി വസിക്ക നീവേശ്മനി പുഷ്കരലോചനേ പൂർണ ഗുണം ബുധേ യുദ്ധം ആശ്വാസ്യ വൃത്രാരാധിപുത്രനും ക്രുധനായ് സത്വരം ബധ്വാ പരിഹരം യുദ്ധായ സത്വരം നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവന കൃധ താരയുമശ്രുഗണങ്ങളും വർത്തുവാർ താരൂഢതാപമകത്തു പുക്കിടിനാൾ പല്ലും കടിച്ചലറിക്കൊണ്ടു ബാലിയും നിലു നേരം തഥാ മുഷ്ടികൾ കൊണ്ടു താടിച്ചിതു ബാലിയെ രുഷ്ടനാം ബാലി സുഗ്രീവനെയും തഥാ മുഷ്ടി ചുരുട്ടി പ്രഹരിച്ചിരിക്കവേ കെട്ടിയും കാൽകൈ പരസ്പരം താടനം തട്ടിയും മുട്ടുകൊണ്ടും തല തങ്ങളിൽ ഏറ്റം പിടിച്ചും കടിച്ചും അങ്ങുറ്റത്തിൽ വീണും പിരണ്ടും ഉരുണ്ടും ഉൾ കലർന്നു നഖം കൊണ്ടും മന്തിയും ചാടിപ്പതിക്കയും കൂടെ കുതിക്കയും മാടിത്തടുക്കയും കൂടെ കൊടുക്കയും ഓടിക്കഴിക്കയും വാടി വിയർക്കയും മാടി വിളിക്കയും കോപിച്ചടുക്കയും മുഷ്ടിയുദ്ധപ്രയോഗം കണ്ടുനിൽപ്പവർ ദൃഷ്ടി കുളിർക്കയും വാഴ്ത്തിസ്തുതിക്കയും കാലനും കാലകാലം താനുമുള്ള പോർ ബാലി സുഗ്രീവ യുദ്ധത്തിനുവാദൃഢം രണ്ടു സമുദ്രങ്ങൾ തമ്മിൽ പൊരുമ്പോലെ രണ്ടു ശൈലങ്ങൾ തമ്മിൽ പൊരും പോലെയും കണ്ടവരാർത്തുകൊണ്ടാടി പുകഴ്ത്തിയും അച്ഛൻ മാല മാല അച്യുതൻ നൽകിയ സുഗ്രീവനും നൽകിയും തമ്മിലെങ്കിലും ഭേദിച്ച് തർക്ക തനയനുവിഗ്രഹം സാധവുമേറ്റം കലർന്നു സുഗ്രീവനും ഖേദമോടെ രഘുനാഥനെ നോക്കിയും അഗ്രജമുഷ്ടിപ്രഹരങ്ങളേൽക്കയാൽ

ഭൂമിയുമൊന്നു വിറച്ചി തന്നേരത്തു രാമനെക്കൊപ്പി സ്തുതിച്ചു മരുൾസുധൻ മോഹം കലർന്നു മുഹൂർത്തമാത്രം പിന്നെ മോഹവും തീർന്നു നോക്കിയിടിനാൻ ബാലിയും

ർഹിച്ചു പറഞ്ഞുതുപാലിയും ഉണ്ടായ കോപഖേദാകുലചേതസാ എന്തു ഞാനൊന്നു നിന്നോടു പിഴച്ചത് എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ വ്യാജേന ചോരധർമ്മത്തെയും കൈകൊണ്ട് രാജധർമ്മത്തെ വെടിഞ്ഞതെന്തിങ്ങന് എന്തൊരു കീർത്തി ലഭിച്ചിരിതുകൊണ്ട് ചിന്തിക്ക രാജകുലോത്ഭവനല്ലോ നീ വീരധർമ്മം നിരൂപിച്ചു കീർത്തിക്കെങ്കിൽ നേരെ പൊരുതു ജയിക്കണമേവനും എന്തോന്നു സുഗ്രീവനാൽകൃതമായതും എന്തു മറ്റെന്നാൽ കൃതമല്ല അന്യതും രക്ഷോവരൻ തവ പത്നിയെ കട്ടതി ജന ശരണമായി പ്രാപിച്ചു നിഗ്രഹിച്ചു ഭവൻ എന്നെയെന്നാകിലോ വിക്രമം മാമകം കേട്ടറിയുന്നീലേ ആരറിയാത്തതു മൂന്നു ലോകത്തിലും വീരനാമെന്നുട ബാഹുപരാക്രമം ലങ്കാപുരത്തെ ത്രികുടാജലത്തോടും ശങ്കാവിഹീനം ദശാസ്യനോടും കൂടെ ബന്ധിച്ചു ഞാൻ അരനാഴിക കൊണ്ടു നിന്നതികേ വെച്ചു തൊഴുതേനുമാതരാൽ ധർമ്മിഷ്ഠനെന്നു ഭവാനെ ലോകത്തിങ്ക നിർമ്മലന്മാർ പറയുന്നു രഘുപതേ ധർമ്മമെന്തോന്നു ലഭിച്ചതിതുകൊണ്ട് നിർമൂലമിങ്ങനെ പോലെ വാനരത്തെ ചതി ചെയ്തു കൊന്നിട്ടൊരു മാനമുണ്ടായതെന്തെന്നു പറകനീ ബത മനസേ തോന്നിയതെന്തിതു ഭൂപതേ ഇതം ബഹുഭാഷണം ചെയ്ത ബാലിയോട് ഉത്തരമായി അരുൾ ചെയ്തു രഘുത്തമൻ ധർമ്മത്തെ രക്ഷിപ്പതിൻ ആയുധവുമായി നിർമൽസരം നടക്കുന്നിതു നീളഞാൻ പാപിയായോരധർമ്മിഷ്ടനം നിന്നുടെ പാപം കളഞ്ഞു ധർമ്മത്തെ നടത്തുവാൻ നിന്നെ വധിച്ചിതു ഞാൻ മോഹബഥനായി നിന്നെ നീ ഏതു पुत्री भगिनी सहोदरभार्ययम् പുത്രകളത്രവും മാതാവുമേതു ഭേദമില്ലെന്നല്ലോ വേദവാക്യം അതു ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ പാപികളിൽ വച്ചുമേറ്റം മഹാപാപി താപം അവർക്കതിനാലെ വരുമല്ലോ മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ച ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ നിർമ്മലാത്മാ നീ നിരൂപിക്ക മനസേ ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് ലോകപാലന്മാർ നടക്കുമെല്ലാടവും ഏറെപ്പറഞ്ഞു പോകായി കവരോടതും പാപത്തിനായി വരും പാപികയിൽ കേറ്റവും യുദ്ധമരുൾ ചെയ്തതൊക്കവേ കേട്ടാശുചിത്ത വിശുദ്ധി ഭവിച്ചു കപീന്ദ്രനും രാമനെ നാരായണനെന്നറിഞ്ഞുടൻ താമസഭാവമകന്നു സ സംഭ്രമം നമസ്കൃത്യ വന്ദിച്ചു ചൊല്ലിനാ മമാപരാധം ക്ഷമിക്കണമേ ശ്രീരാമ മഹാഭാഗരാഘവ നാരായണൻ നിന്തിരുപടി നിർണയം ഞാൻ അറിയാതെ പറഞ്ഞതെല്ലാം തവ മനസേ കാരുണ്യമോടും ക്ഷമിക്കണം നിന്തിരുമേനിയും കണ്ടു കണ്ടാശു

ഭാഗ്യം ഭാഗ്യമെന്തൊന്നു ചൊല്ലാവതും സക്ഷാൽ മഹായോഗിനി ദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ നിരുനാമം മരിക്കാൻ തുടങ്ങുമ്പോൾ സന്താപമുൾക്കൊണ്ടു ചൊല്ലും പുരുഷന് മോക്ഷം ലഭിക്കുന്നതകയാൽ ഇന്നുമേ സക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ടുകണ്ടൻപോട്ട് നിന്നുട സായകം കൊണ്ടു മരിപ്പാൻ അവകാശമിക്കാലമുണ്ടായ എന്നുടെ പലർക്കുംറായണൻ നിന്തിരുപടി ജാനകി തായ ലക്ഷ്മി ഭഗവതി പങ്ക്തികണ്ഠൻ തന്നെ നിഗ്രഹിപ്പാ നാശു പങ്ക്തിരഥാത്മജനായി ജനിച്ചു ഭവാൻ പത്മജൻ മുന്നമർഥിക്കയാൽ എന്നതും പത്മവിലോചന ഞാൻ അറിഞ്ഞിടിനേൻ ലോകം ഗമിപ്പാൻ തുടങ്ങിയിടും എന്നെ അനുഗ്രഹിക്കണം ഭഗവാനെ എന്നോടു തുല്യബലനാകും അംഗതൻ തന്നെ തിരുവുള്ളമുണ്ടായിരിക്കണം അർക്കതനയനും അംഗത ബാലനുമൊക്കും എനിക്കെന്നു കൈക്കൊള്ളുക വേണമേ അമ്പും പറിച്ചു തൃക്കൈ കൊണ്ടടിയന് അൻപോടു മെല്ലത്തലോടുകയും വേണം എന്നതു കേട്ട് രഘുത്തമൻ ബാണവും ചെന്നു പറിച്ചു തലോടിനാൻ മെല്ലവേ ീരൻ മുഖം ഭുജവും പാർത്ത വാനരദേഹമുപേക്ഷിച്ചു ബാലിയും യോഗീന്ദ്രവൃന്ദുരാപമായുള്ളുരുലോകം ഭഗവൽപദം ഗമിച്ചിടിനാൻ രാമനായോരു പരമാത്മനാ ബാലി രാമപാദം പ്രവേശിച്ചോരനന്തരം മർക്കടൗഖം ഭയത്തോടോടി വേഗേന പുക്കിതുകിന്ധയായ പുരാജിരേ ചൊല്ലിനാർ താരയോടാശു കപികളും സ്വർലോകവാസിയായി വന്നു കപീശ്വരൻ ശ്രീരാമസായകമേറ്റുരണാചിരേ താരേ കുമാരനെ വാഴിക്ക വൈകാതെ ഗോപുരവാതിൽ നാലും ദൃഢം ബന്ധിച്ച് ഗോപിച്ചുകൊഴകിഷ്കിന്ധാ മഹാപുരം മന്ത്രികളോടു നിയോഗിക്ക നീ പരിപന്ധികളുള്ളിൽ കടക്കാതിരിക്കണം ിച്ചതു താരയും ഓലോല വീഴുന്ന കണ്ണുനീരും വാർത്ത് ദുഃഖേന വക്ഷസി താടിച്ചു താടിച്ച് ഗദ്ഗതവാചാ പറഞ്ഞു പലതരം എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിനു ഭൂതലവാസവും മേ വൃതാ ഭർത്താവു തന്നോടുകൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ ം കരഞ്ഞു കരഞ്ഞവൾ ചെന്നു തൻ രക്തപാംസുക്കളിഞ്ഞു കിടക്കുന്ന ഭർത്തൃകളെ പരം കണ്ടു മോഹം പൂണ്ട് പുത്രനോടും കൂടെയേറ്റം വിവശയായി വീണിതു ചെന്നു പദാന്തികേതാരയും കേണു തുടങ്ങിനാൾ പിന്നെ പലതരം പാണമേതെന്നെയും കൊന്നീടു നീമമപ്രാണനാഥനുപൊറ പിരിഞ്ഞാലെടോ എന്നെ പതിയോടുകൂടെയക്കിലോ കന്യകാദാന ഫലം നിനക്കും വരും ആര്യനാം നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യവിയോഗുഃഖം രഘുപദേ വ്യഗ്രവും തീർത്തുരുമയുമായി വാഴ നീ സുഗ്രീവ രാജ്യഭോഗങ്ങളോടും ചിരം ഇത്തം പറഞ്ഞു കരയുന്ന താരയോട് ഉത്തരമായ അരുൾ ചൈതുരഘുവരൻ തത്വജ്ഞാനോപദേശേന കാരുണ്യന ഭർത്തൃവിയോഗ ദുഃഖം കളഞ്ഞീടുവാൻ